हरे कृष्णा। हरे कृष्ण माताजी, प्रणाम माताजी। हरे कृष्णा प्रणाम। हरे कृष्ण माताजी, प्रणाम। प्रणाम माताजी। हरे कृष्णा माताजी। हरे कृष्णा माताजी प्रणाम माताजी। എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्णा प्रणाम माताजी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മളുടെ ലെവൽ 3 ക്ലാസ്സിലെ മൂന്നാമത്തെ പുസ്തകം അല്ലെ, ഭക്തിരസാമൃത സിന്ധു, നമ്മളിന്ന് തുടങ്ങുകയാണ്. ഹരേ കൃഷ്ണ. ചെറിയൊരു പുസ്തകമാണ്, എത്രേ ഉള്ളൂ, ചെറിയൊരു ബുക്കാണ്, വളരെ ചെറുതത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത് ഒരു കടലാണ്. അതാണ് ആ ബുക്ക് ചെറുതാണ്, പക്ഷെ അത് സ്വാമൃതാണ്. അതാണ് അതിന്റെ പേര് തന്നെ, ഭക്തി രസാമൃത സിന്ധു എന്നാണ് ആ ബുക്കിന്റെ പേര്. സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? കടല് അല്ലെ. ഭക്തി ഭക്തി രസം, രസം എന്ന് വെച്ചാൽ ടേസ്റ്റ്. അമൃത്, അമൃത് എന്ന് വെച്ചാൽ എന്താണ്? ഒരിക്കലും നാശമില്ലാത്തത്, മരണമില്ലാത്തത്. അമൃത സിന്ധു, സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? അവിടെ കടല്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറയുന്നത്? ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടല്. ഇതിന്നൊരു തുള്ളി നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് നന്നായി. ഒരു തുള്ളിയെങ്കിലും കിട്ടിയാൽ മതി നമുക്ക്. ഇതിന് കുറെ ഒന്നും വേണ്ട, നമുക്ക് ഒരു തുള്ളി കിട്ടിയാൽ മതി നമുക്ക് ഇതിന്. അപ്പൊ അതിനാണ് നമ്മള് പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് ഫസ്റ്റ് രൂപഗോസ്വാമിയാണ്. നമുക്കറിയാം, നമ്മൾ രൂപഗോസ്വാമിയുടെ വേറൊരു ബുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ. ഏതായിരുന്നു? ഉപദേശാമൃതം അല്ലെ. അതേപോലെ തന്നെ ഇതിന്റെ ഗ്രന്ഥകർത്താവ് ആരാണ്? രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമിയുടെ ആണ് ഭക്തിരസാമൃത സിന്ധു. ഇപ്പൊ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് അറിയാം കുറച്ചൊക്കെ അല്ലെ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ രൂപഗോസ്വാമിയെ കുറിച്ച്. ആരാണ് രൂപഗോസ്വാമി? ആരാണ്? പരിചയമുണ്ടോ? ഷഡ്ഗോസ്വാമിമാരുണ്ടായിരുന്നു. ഷഡ്ഗോസ്വാമിമാരുണ്ടല്ലോ, 6 പേര്. ആരൊക്കെയാണ്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി, രഘുനാഥദാസ ഗോസ്വാമി, രഘുനാഥ് ഭട്ടഗോസ്വാമി, ഇല്ലേ? 6 പേര്. അവരുടെ ലീഡറാണ് ആര്? രൂപഗോസ്വാമി. അവരുടെ ലീഡറാണ് രൂപഗോസ്വാമി. അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയുന്നതാണ് ആർക്ക്? രൂപഗോസ്വാമിക്ക്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് ഇവരെല്ലാം. അതില് രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയാനായിട്ട് സാധിക്കും. അതായത് നമ്മള് പ്രണാമ മന്ത്രം ചൊല്ലുമ്പോ അതിലൊരു 2 വരികളുണ്ട്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. എന്താണ്? ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ അഭിഷ്ടങ്ങള്, ആഗ്രഹങ്ങള് സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിക്കാൻ സാധിച്ചത് ആർക്കാണോ ആ രൂപഗോസ്വാമി നമുക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളില് അഭയം നൽകുന്നത് എന്നാണ് നമ്മള് പ്രാർത്ഥിക്കുന്നത്. ഇതിന്റെ അർത്ഥം ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാമഹ്യം ദദാതി സോപദാന്തികം എന്ന് പറഞ്ഞാല്. അപ്പൊ അതാണ് രൂപഗോസ്വാമി. രൂപഗോസ്വാമിയെ കുറിച്ച് നമ്മള് ഉപദേശാമൃതത്തിൽ പറഞ്ഞിട്ടുണ്ടോ? രൂപഗോസ്വാമി ആരാണ്? രൂപഗോസ്വാമി ഒരു എന്താണ്, സരസ്വതി ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അല്ലെ. ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ സനാതന ഗോസ്വാമി ഉണ്ടായിരുന്നു. ഇവര് 2 പേരും വളരെ ബുദ്ധിമാന്മാരായിരുന്നു അല്ലെ. അപ്പൊ അവരാ ബുദ്ധി കണ്ടിട്ട് അന്നത്തെ ഭരണം നടത്തിയിരുന്ന നവാബ് ഹുസൈൻ ഷാ അവരെ മന്ത്രിസഭയിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഇവർക്ക് പോവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വെറുതെ ചെന്ന് അവിടെ സർവീസ് ചെയ്യാൻ പറ്റില്ല, മതം മാറേണ്ടി വരും അല്ലെ. അങ്ങനെ ഇവരെ ലാസ്റ്റ് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരവിടെ സർവീസ് ചെയ്യേണ്ടതായിട്ട് വരാണ്, മന്ത്രിമാരായിട്ട് അവിടെ ജോലി ചെയ്യാണ്. അങ്ങനെ അവരെ പേര് മാറ്റി, മുസ്ലിം ആകേണ്ടി വന്നു, പേര് മാറ്റി നവാബ്, എന്താണ് പേര്? സക്കീർ മാലിക്, സക്കീർ
സഖാർ മാലിക്കും സഖാർ മാലിക്കും ഷബീർ ഖാസും ഖാസ്. സക്കീർ മാലിക് സഖാർ മാലിക് സക്കീർ മാലിക്കുമായിട്ട് രണ്ട് പേരും പേരുമാറും. അതിനുശേഷം ആണ് പിന്നീടാണ് അവര് പിന്നെ അവിടെ കാരണം ഇവര് സരസ്വതി ബ്രാഹ്മിൻ ഫാമിലി ആണെന്ന് പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഇവര് ഭക്തിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഉള്ളവർക്കൊക്കെ ഭക്തിയെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പോയിക്കൊണ്ടിരുന്നവരായിരുന്നു. ഈ ജനങ്ങളുടെ സംരക്ഷണത്തിനും കൂടി വേണ്ടിയിട്ടാണ് അവരപ്പൊ അതിലേക്ക് പോവേണ്ടി വന്നത്. അത് തന്നെ ഇവർക്ക് അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട്. അതിനുശേഷം പതുക്കെ എന്താ ചെയ്യുന്നത്, പിന്നീട് അവര് ഒരു പ്രാവശ്യം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാണ്. രാമകേളി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണും ആദ്യമായിട്ട്. അങ്ങനെ പിന്നീടാണ് അവര് ഇതിൽ നിന്ന് മാറണം എന്നുള്ളൊരു ചിന്ത വരുന്നതും പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നത്. അതിനുശേഷം എവിടെയാണ്, പ്രയാഗ്രാജില് അലഹാബാദിലുള്ള പ്രയാഗ്രാജ്, ത്രിവേണി സംഗമം ഉള്ള സ്ഥലം അല്ലെ പ്രയാഗ്രാജ്. ഇപ്പോഴോ കുംഭമേള നടന്ന സ്ഥലം, കഴിഞ്ഞ കുംഭമേള നടന്നത് അവിടെയായിരുന്നു. അവിടെ വെച്ചിട്ട് ദശാശ്വമേധഘട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അശ്വമേധഘട്ട്. അവിടെ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ചൈതന്യ മഹാപ്രഭു നമുക്ക് ആകെ 8 ശ്ലോകങ്ങളെ തന്നിട്ടുള്ളൂ. അതാണ് നമ്മൾ ശിക്ഷാഷ്ടകം എന്ന് പറഞ്ഞിട്ട് രാവിലെ നമ്മൾ ചൊല്ലുന്നത്. ചേതോദർപ്പണമാർജനം ഭവമഹാതാവാഗ്നി നിർവാപണം എന്ന് പറഞ്ഞ ആ 8 ശ്ലോകങ്ങളാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിരിക്കുന്നത്. ബാക്കി ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ആരാണ്, രൂപഗോസ്വാമി നമുക്ക് രചിച്ചു തന്നിരിക്കുകയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ അതെന്ന് പറഞ്ഞ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നതായിരുന്നു രൂപഗോസ്വാമി. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ചെയ്യുന്നതും നമ്മളിപ്പോ ഫോളോ ചെയ്തു പോകുന്ന എല്ലാ കാര്യങ്ങളും രൂപഗോസ്വാമി ചിട്ടപ്പെടുത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവര് രൂപാനുഗാസ് എന്ന് അറിയപ്പെടുന്നു. കാരണം നമ്മൾ ഫോളോ ചെയ്യുന്നത് രൂപഗോസ്വാമി ചിട്ടപ്പെടുത്തിയ നിയമങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് നമ്മള് രൂപാനുഗാസ് എന്ന് നമ്മൾ അറിയപ്പെടും. അപ്പൊ അത് 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഈ പ്രയാഗ്രാജിലെ ദശാശ്വമേധഘട്ടിൽ വെച്ചിട്ട് രൂപഗോസ്വാമിക്ക് ഈ നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തത്. ആ 10 ദിവസം കൊണ്ട് കുറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമുക്കൊരു സമുദ്രമായിട്ട് ഇങ്ങനെ ഒരു പുസ്തകമാക്കിയിട്ട് രൂപഗോസ്വാമി തന്നിരിക്കുന്നത്. അപ്പൊ ഇതില് ഭക്തിയെ കുറിച്ചാണ് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനെ കുറിച്ച്, അഖില സാരാമൃത മൂർത്തിയായിട്ടുള്ള ഭഗവാനെ കുറിച്ചും, അഖില രസാമൃതമൂർത്തി, അഖില രസം ുള്ള ഭഗവാനെ കുറിച്ചും ഭക്തിയെ കുറിച്ചും ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെയാണ് ഇതില് മെയിൻ ആയിട്ട് നമ്മള് പഠിക്കാനായിട്ട് പോകുന്നത്. ഭക്തിയുടെ വേറൊരു തലാണെന്ന് നമുക്ക് പറയാം ഈ ഒരു പുസ്തകം. പിന്നെ നമുക്കിത് പഠിക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധി ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് പാടാ പഠിക്കാനായിട്ട്. കാരണം നമ്മൾ എത്ര ബുദ്ധിയുള്ളവരാന്ന് പറഞ്ഞാലും ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കണേ നമ്മുടെ ബുദ്ധി മാത്രം പോരാ. നമുക്ക് ഭഗവാന്റെയും ഗുരുവിന്റെയും അനുഗ്രഹം കൂടി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് എത്ര ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല. മനസ്സിലാക്കാന്ന് വെച്ചാൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. നമ്മളിങ്ങനെ മോളിക്കൂടെ കേട്ടു പോകാൻ പറ്റുന്നല്ലാതെ നമുക്കത് ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭഗവാന്റെയും ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്കത് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മള് എന്നും ഭഗവാനെ പ്രാർത്ഥിച്ച് ഗുരുവിനെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മുടെ ഈ ക്ലാസ്സിലേക്ക് നമ്മൾ ഇരിക്കാനായിട്ട്. കാരണം അവരനുഗ്രഹത്തോടെ നമുക്കിത് പഠിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി രസാമൃത സിന്ധു എന്നാന്നുള്ളത് നമ്മൾ കണ്ടു. ഭക്തി രസം അമൃത സിന്ധു, ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു അമൃത് അല്ലെ, ഒരു കടലാണ് ഭക്തി രസാമൃത സിന്ധു. നമുക്ക് ഭക്തി ഒരിക്കലും നശിക്കാത്തതെന്ന് പറയാൻ എന്താണ്, നമ്മൾ ബാക്കി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭക്തി എന്ന് വെച്ചാൽ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്ന നിർവചനം എന്താണ്, ഭക്തിയുടെ സേവനം എന്നാ പറഞ്ഞത് അല്ലെ. ഭക്തിയുടെ സേവനം എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഭക്തിയുടെ സേവനം ഒരിക്കലും നശിക്കാത്തെന്ന് പറഞ്ഞെന്നാണ്, അത് നമ്മളെ ശരീരം കൊണ്ടല്ല, നമ്മുടെ ആത്മാവ് കൊണ്ട് ചെയ്യുന്നതാണ് ഭക്തിയുടെ സേവനം അല്ലെ. അപ്പൊ അത് നമ്മളെ ആത്മാവ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണത്, അത് അടുത്ത ജന്മത്തിൽ നമുക്കത് തുടർന്നുകൊണ്ടേ പോകുന്നതാണത്. അപ്പൊ അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. ശരീരം നശിക്കുമ്പോൾ നമ്മൾ ശരീരം കൊണ്ട് ചെയ്തതൊക്കെ വിട്ടുപോകും. പക്ഷെ ആത്മാവ് കൊണ്ട് ചെയ്യുന്നത് നമുക്കൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, നാശം സംഭവിക്കുന്നില്ല. അതാണ് ഭക്തിയുടെ സേവനം ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറയുന്നത്. അപ്പൊ ഈ പുസ്തകത്തിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് കുറച്ച് നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ. പിന്നെ ഇതില് ഭക്തി രസാമൃത ഹോസ്റ്റ് ആക്കിയിട്ടില്ല മാതാജി.
7:20 7:20 സോറി 8:20 അല്ലെ 8:20 ആകുമ്പോ ഒന്ന് ഉറപ്പിക്കണം കേട്ടോ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തിരസാമൃത സിന്ധുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഇതില് 4 ഭാഗങ്ങളാണ് ഈ ബുക്കിലുള്ളത്. 4 ഭാഗങ്ങളുണ്ട്. ഭാഗം 1, ഭാഗം 2, ഭാഗം 3, ഭാഗം 4. 4 ഭാഗങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. നമ്മൾ അതില് ഫസ്റ്റത്തെ ഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. 4 ഭാഗം ഉണ്ട് ഇതില്. പക്ഷെ അതിലാകെ ഒരു ഭാഗം മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ആ ഒരു ഭാഗത്തില് 19 അധ്യായം ഉണ്ട്. 4 ഭാഗം, അതിൽ ആദ്യത്തെ ഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ആദ്യത്തെ ഭാഗത്തില് 19 അധ്യായങ്ങളാണ് ആകെ ഉള്ളത്. ഈ ബുക്കിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവത്ഗീത ഇപ്പൊ നമ്മൾ ഉപദേശാമൃതം ഈശോപനിഷത്തൊക്കെ പഠിച്ചപ്പോ അതില് ശ്ലോകങ്ങളും ഉണ്ടായിരുന്നു, മീനിങ്ങും വിവർത്തനമൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ഇതില് ശ്ലോകങ്ങളൊന്നുമില്ല. ആ ശ്ലോകത്തിന്റെ മീനിങ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏകദേശം 2000 ചില്ല ശ്ലോകങ്ങളുണ്ട് ഭക്തിരസാമൃത സിന്ധുവില്. പക്ഷെ ആ ശ്ലോകങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതിന്റെ മീനിങ് മാത്രം, അതിന്റെ വിവർത്തനം മാത്രമേ ഇതിൽ കൊടുത്തു പോയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ചൊന്നൊരു ബോറടി തോന്നും. കാരണം ശ്ലോകങ്ങൾ വായിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു എളുപ്പമാണല്ലോ ശരിക്കും പറഞ്ഞാൽ നമുക്ക്. പക്ഷെ ഇതിങ്ങനെ ലെക്ചർ പോലെ ഇങ്ങനെ പറയുമ്പോ ചിലപ്പോ ഒരു ബോറടി ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ ഗ്രഹിക്കാൻ സാധിക്കാത്ത പോലെയൊക്കെ തോന്നും. അപ്പൊ അങ്ങനെ ആവുമ്പോ നിങ്ങൾ പറയുക. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ഒന്നൊരു ബ്രേക്ക് എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ ഒരു ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയിട്ട് ക്ലാസ്സസ് തുടങ്ങാം. അങ്ങനെ ആവുമ്പോ അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എടുക്കുമ്പോ, കാരണം എന്റെ ലക്ഷ്യം ക്ലാസ് എടുക്കുക എന്നുള്ളതായിട്ട് ഞാനിങ്ങനെ എടുത്തു പോകും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ തോന്നാണ് ഇത് ഫോളോ ചെയ്യാൻ പറ്റണില്ല എന്ന് തോന്നുമ്പോ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് തുടങ്ങാം. അല്ലെങ്കിലേ നമുക്ക് ബുദ്ധിമുട്ടാണത്. അതിന്റെ കൂടെ ഇങ്ങനെയും കൂടി ആവുമ്പോ നമുക്ക് ഗ്രഹിക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. മനസ്സിലായോ? ഇതില് അപ്പൊ ചോദ്യോത്തരങ്ങളും പഠിക്കണം അല്ലേ? അതില് ചോദ്യോത്തരങ്ങള് ബുക്ക് ഇല്ലാത്ത കൊണ്ട് നമ്മൾ കുറെ കവർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ സെലക്ട് ചെയ്ത് തരാം. ക്വസ്റ്റ്യൻസ് പഠിക്കാനുള്ളത് സെലക്ട് ചെയ്ത് തരാം നിങ്ങൾക്ക്. കുറെ ക്വസ്റ്റ്യൻസ് തരും. അപ്പൊ അത് പഠിച്ചിട്ട് അതിൽ നിന്ന് ചോദിക്കണ്ടാവുള്ളൂ. ഫുള്ള് പഠിക്കണ്ട. അപ്പൊ ഇത് ഫുള്ള് എഴുതി വെക്കണോ? അത് നിങ്ങളുടെ ഇഷ്ടം. എഴുതി വെക്കേണ്ടി വരും. കാരണം ക്വസ്റ്റ്യൻ എപ്പോഴല്ലേ കിട്ടുള്ളൂ. പുസ്തകം ഇല്ലാത്തത് കൊണ്ടേ ഇനി റിവിഷൻ പോലെ തരുമ്പോ നമ്മൾ അങ്ങനെ എഴുതിയാ മതിയോന്നാണ്. ഇപ്പൊ കാരണം ഏഴരുടെ സമയമായത് കൊണ്ടേ കൊറേ കാര്യങ്ങൾ പെൻഡിങ് വരുമല്ലോ. ചെയ്താൽ മതി. പുസ്തകം ഇല്ലെങ്കിലും സ്ലൈഡ് വരുമല്ലോ നമ്മളെ. സ്ലൈഡിൽ അതിന്റെ ആൻസർ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഇതില് കുറെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ഇതിൽ രൂപഗോസ്വാമി ഭക്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ബുക്കിൽ ഈ ഭക്തിരസാമൃത സിന്ധുവില് അത് കുറെ ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ കോട്ട് ചെയ്താ പറഞ്ഞിരിക്കുന്നത്. ഭാഗവതത്തിന്റെ ശ്ലോകങ്ങൾ കോട്ട് ചെയ്തിട്ട് നമ്പർ നോട്ട് ചെയ്താൽ മതി നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് പിന്നെ എഴുതേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ അത് യൂട്യൂബിൽ നോക്കിയിട്ട്, യൂട്യൂബിലല്ല ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ കിട്ടുമല്ലോ നമുക്ക്. ആ ശ്ലോകവും അതിന്റെ വിവർത്തനം കിട്ടുമല്ലോ. അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ഭാഗവതത്തിൽ ഇപ്പൊ PDF കാര്യങ്ങളും വരുന്നതല്ലേ. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് രണ്ടാമത്തെ പുരാണങ്ങളാണ്. കുറെ പുരാണങ്ങൾ ഇതിൽ വരുന്നുണ്ട്. കുറെ പുരാണങ്ങൾ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഇതിന് സ്ലൈഡിൽ നോക്കിയാൽ മതി. പക്ഷെ അതൊന്നും ക്വസ്റ്റ്യൻ ആയിട്ട് ഇടുന്നില്ല പരീക്ഷയ്ക്ക്. കാരണം അതൊക്കെ നമുക്ക് പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവുമല്ലോ ആകെ. അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് ഉദാഹരണങ്ങൾ കിട്ടിയിരിക്കുന്നത് ഭാഗവതത്തിൽ നിന്നായിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കി പോവാ. പിന്നെ നമുക്ക് വിവർത്തനം ഇത് പറഞ്ഞു തരും അല്ലേ? അപ്പം ക്വസ്റ്റ്യൻ ആൻസർ റിവിഷൻ വരുമ്പോ നമ്മൾ അത് നന്നായി നോക്കി പഠിച്ചാൽ മതി. അങ്ങനെ ചെയ്താൽ മതി നിങ്ങൾ. ഇപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് പഠിക്കാനായിട്ട് കുഴപ്പം. അപ്പൊ അങ്ങനത്തെയാണ് ക്വസ്റ്റ്യൻസ് ഇട്ടിരിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അത് ഞാൻ വേഗം തരാൻ നോക്കാം. മാതാജി, ഈ പുസ്തകം കിട്ടാൻ വഴിയുണ്ടോ? ഗുരുവായൂർ ചോദിച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞു. ഗുരുവായൂർ ബുക്ക് ഉണ്ടല്ലോ, വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു ഇവിടുന്ന് ഒരാള് പറഞ്ഞു. ഗുരുവായൂർ ഞാന് കഴിഞ്ഞ ആഴ്ച ചോദിച്ചു. അപ്പൊ ഗുരുവായൂർ സ്റ്റോണിലല്ല, ഇപ്പുറത്ത് മറ്റേ സ്റ്റോർ ഉണ്ടല്ലോ നമ്മളെ ജയപതാക മാതാജി. വന്നിട്ടുണ്ട്. ജയപതാക സ്റ്റോറിലുണ്ടോ? എങ്കിൽ അവർ അയച്ചു തരും. ഉണ്ടോ? അവിടെ ബുക്ക് ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മള് എന്താ പറഞ്ഞത്, ഇതില് ഫസ്റ്റ് ആദ്യത്തെ ഭാഗം നമ്മള് ഷഡ്ഗോസ്വാമിമാർക്ക് പ്രണാമം സമർപ്പണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ശ്ലോകം ചൊല്ലാൻ. നാനാശാസ്ത്ര വിചരണൈക നിപുണവും സദ്ധർമ്മ സംസ്ഥാപകവും ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനവും മാന്യേ ശരണ്യാകരവും രാധാകൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവഗോപാലകൗ. ഇവർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഭക്തിരസാമൃതത്തിൽ തുടങ്ങാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം പറയുന്നത്, നാനാ വേദശാസ്ത്രങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നതിൽ വൈവിധ്യം കാഴ്ചവെച്ചവരാണ് ഷഡ്ഗോസ്വാമിമാര്. അതിനാൽ അവർ ത്രിഭുവനങ്ങളിലും ആദരണീയരാകുന്നു. അവർ ഗോപികമാരുടെ ഭാവത്തിൽ നിർലീനരായി ശ്രീ രാധാകൃഷ്ണന്മാരുടെ ദിവ്യ പ്രേമ സേവനത്തിൽ പൂർണ്ണമായും ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എല്ലാവർക്കും ശരണം നൽകാൻ പ്രാപ്തിയുള്ളവരാകുന്നു. അപ്പൊ അവരെ പ്രണമിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങാണ് ഭക്തിരസാമൃത സിന്ധുവിന്റെ. അതില് അവതാരിക തന്നെ കുറച്ചധികം ഉണ്ട്. അവതാരികയില് ഫസ്റ്റ് പാരഗ്രാഫ് തുടങ്ങുന്നത് മംഗളപ്രാർത്ഥനയോടെയാണ്. ഫസ്റ്റ് ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്നത് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനോട്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള മംഗളപ്രാർത്ഥനയോടെയാണ് അവതാരിക തുടങ്ങുന്നത്. ഫസ്റ്റത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. രണ്ടാമത്തെ പാരഗ്രാഫിൽ തുടങ്ങുന്നത് രൂപഗോസ്വാമി പ്രഭുപാദരുടെയും ഭക്തിരസാമൃത സിന്ധു സംഗ്രഹം തയ്യാറാക്കാൻ പ്രചോദനം നൽകിയ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെയും പാദകമലങ്ങളിൽ ആദ്യമായി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അതായത് ശ്രീല പ്രഭുപാദർ പ്രണാമങ്ങൾ അർപ്പിക്കണം. നമുക്ക് ഈ ബുക്ക് വ്യാഖ്യാനം ചെയ്തത് ആരാണ്? ശ്രീല പ്രഭുപാദരാണല്ലോ. അപ്പൊ ശ്രീല പ്രഭുപാദർ അടുത്ത് അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞതനുസരിച്ചാണ് അദ്ദേഹം ഈ ബുക്ക് വ്യാഖ്യാനിച്ചത്. അതുകൊണ്ട് അദ്ദേഹം രൂപഗോസ്വാമിയെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി രാജാവിനും പ്രണമിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ബുക്ക് ഇതില് മംഗളപ്രാർത്ഥന ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തില് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് ശ്രീല പ്രഭുപാദര് പ്രണാമങ്ങൾ അർപ്പിക്കുന്നതായിട്ടാണ്. ആരൊക്കെയാണ്? തന്റെ ഗുരുവിനെ, പിന്നെ രൂപഗോസ്വാമിനെ പ്രണമിക്കുന്നതായിട്ടാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. മൂന്നാമത്തെ പാരഗ്രാഫില് രൂപഗോസ്വാമി പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും സനാതന ഗോസ്വാമിക്ക്, ആത്മീയ ആചാര്യനുമായ സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് രൂപഗോസ്വാമി ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത്. അപ്പൊ 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തത് നമ്മുടെ ശ്രീല പ്രഭുപാദര് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനും പിന്നെ അതുപോലെ തന്നെ രൂപഗോസ്വാമിക്കും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മൂന്നാമത്തത് രൂപഗോസ്വാമി സനാതന ഗോസ്വാമിക്ക്, അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങനെ 3 തരത്തിലാണ് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് നമ്മള് ഫസ്റ്റത്തെ പാരഗ്രാഫില് രസങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. 5 തരത്തില് രസങ്ങൾ. ആദ്യമൊക്കെയാണ് നമ്മുടെ 2 തരം രസം പറയാം. ഒന്ന് പ്രൈമറിയും 2 സെക്കൻഡറി. പ്രൈമറി രസവും സെക്കൻഡറി രസവും. പ്രാഥമിക രസങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? നമുക്കറിയാവുന്നതാണ്. ശാന്തം, ദാസ്യം, സഖ്യം, അല്ലെ? അറിയുന്നതല്ല 5 രസങ്ങള്. ഈ 5 രസം. ഇത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങൾ കൂടിയുണ്ട്. 7 സെക്കൻഡറി രസങ്ങൾ കൂടിയുണ്ട്. അത് പറയുന്നത് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഏതൊക്കെയാണ്? ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. ഇങ്ങനെ 7 സെക്കൻഡറി. അപ്പൊ മൊത്തത്തിൽ എത്ര രസങ്ങളുണ്ട്? 12 രസങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ 5 എണ്ണം പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ 7 എണ്ണം കൂടി കണ്ടു. അപ്പൊ 12 രസങ്ങള് 7 എണ്ണം കൂടി വരുമ്പോ ടോട്ടലി 12 രസങ്ങളുണ്ട്. അതിലത്തെ ആദ്യത്തെ 5 എണ്ണം പ്രൈമറി എന്ന് പറയും, രണ്ടാമത്തത് സെക്കൻഡറി രസങ്ങൾ എന്ന് പറയും. അങ്ങനെ 12 രസങ്ങളാണ് മൊത്തത്തില് ഉള്ളത്. അപ്പോ ഈ എന്താ പറഞ്ഞത്, നമ്മുടെ ഭക്തിരസാമൃത സിന്ധു അതൊരു കടലാണെന്ന് പറഞ്ഞു അല്ലെ? ആ കടലിന്റെ പ്രത്യേകത, കടലിൽ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കില് മകരമത്സ്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ കടലില് മകരമത്സ്യം എന്ന് പറഞ്ഞാല് കടലിലെ ശുദ്ധ ഭക്തന്മാരെയാണ് മകരമത്സ്യം എന്ന് വെച്ചാൽ സ്രാവാണ് ഉദ്ദേശിക്കുന്നത്. സ്രാവ് എങ്ങനെയാണ്? സ്രാവ് ആ കടലില് സ്രാവ് എവിടെ ഉണ്ടാവുക? അടിത്തട്ടിലാണ് സ്രാവ് ഉണ്ടാവുക അല്ലെ? സ്രാവ് അടിത്തട്ടിലുണ്ടാവുക. അപ്പൊ അടിത്തട്ടിലുണ്ടായാലുള്ള പ്രത്യേകത എന്താണ്? സമുദ്രത്തില് മുകളില്
കടലിൽ എന്താണ് മറ്റുള്ള നദികളിൽ നിന്ന് വെള്ളം വന്നുകൊണ്ട് നദികൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. മീൻപിടുത്തക്കാര് വലയിട്ടുകൊണ്ടിരിക്കും. തിരമാലകൾ ഉണ്ടാവും. ഇതൊന്നും ആരെ ബാധിക്കില്ല? ഈ അടിത്തട്ടിലുള്ള സ്രാവിന് ഇതൊന്നും ബാധിക്കില്ല, അല്ലെ? ഈ ചെറിയ ചെറിയ മീനുകളെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. അതേപോലെയാണ് ശുദ്ധ ഭക്തന്മാർ. ഈ സ്രാവ് എന്ന് പറയുന്നത് ഈ കടലിലെ ശുദ്ധ ഭക്തന്മാരാണ്. ഈ കടലിൽ എന്തൊക്കെ സംഭവിച്ചാൽ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ ശുദ്ധ ഭക്തന്മാരെ ബാധിക്കുന്നില്ല. അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞത്. അതായത് തിരമാലകൾ വരുന്നതോ പിന്നെ ഇതേപോലെ തന്നെ മീൻ പിടിക്കാൻ ആള് വരുന്നതോ ഇതൊന്നും ആരെ ബാധിക്കില്ല? ഈ ശുദ്ധ ഭക്തന്മാർ, അതായത് സ്രാവിനെ ബാധിക്കില്ല. അപ്പൊ ഇതൊന്നും അവരറിയുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ ഇവരെന്താണ്, ഈ ശുദ്ധ ഭക്തന്മാര് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നല്ലാതെ അവർക്ക് വേറെ ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയില്ല. അവർക്ക് അപ്പൊ എന്തുണ്ടാവില്ല? ഈ ജനന മരണ ചക്രത്തിന്റെ പ്രോബ്ലം ആർക്ക് വരില്ല? ഈ ശുദ്ധ ഭക്തന്മാർക്ക് വരില്ല. കടലിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഇവരെ ബാധിക്കുന്നില്ല. അതാണ് അടുത്ത പാരഗ്രാഫില് പറയുന്നത്. പിന്നാണ് നമ്മളെ ഭക്തിരസാമൃത സിന്ധുവിനെ തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഇതിനെ 4 ഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അല്ലെ? നമ്മള് 4 ഭാഗങ്ങളാക്കിയിട്ട് ഭക്തിരസാമൃത സിന്ധുവിനെ തിരിക്കുന്നത് ഏതൊക്കെയാണ്? ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. അതായത് പൂർവം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം. അങ്ങനെ 4 ആക്കിയിട്ട് തിരിക്കാണ്. പൂർവം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം. അങ്ങനെ 4 ഭാഗങ്ങളായിട്ട് ഭക്തിരസാമൃത സിന്ധുവിനെ തിരിക്കും. അതില് നമുക്ക് പഠിക്കാനുള്ളത്, അതിനെ തരംഗങ്ങൾ എന്നാ പറയാ. 4 തരംഗങ്ങളായിട്ട് നമ്മൾ തിരിക്കുകയാണ്. 4 ഭാഗങ്ങളായിട്ട് തിരിച്ചു. അതില് നമുക്ക് പഠിക്കാനുള്ളത് പൂർവഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. തരംഗല്ല കേട്ടോ, ഭാഗമാണ്. 4 ഭാഗങ്ങളായിട്ട് തിരിക്കും. അതില് നമ്മൾ പഠിക്കുന്നത് പൂർവഭാഗം മാത്രം. പൂർവഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി പൂർവഭാഗത്തിനെ 4 ആയിട്ട് തിരിക്കുന്നുണ്ട്. അതിനാണ് തരംഗം എന്ന് പറയുന്നത്. ഈ പൂർവഭാഗത്തിനെ 4 ആയിട്ട് തിരിക്കുന്നുണ്ട്. പൂർവഭാഗത്തിനെ 4 ആയിട്ട് തിരിക്കുന്നത് 4 തരംഗം അല്ലെങ്കിൽ 4 തിരമാലകൾ എന്ന് വേണിച്ചാൽ പറയാം. നമുക്ക് 4 തരംഗം എന്നോ തിരമാല എന്നോ എന്താ പറയാം. അപ്പൊ 4 ആയിട്ട് തിരിക്കുന്നത്, ഒന്ന് നമ്മള് പറയുന്ന ഫസ്റ്റത്തെ അധ്യായം, അവതാരികയും ഫസ്റ്റത്തെ അധ്യായം സാമാന്യ ഭക്തി. ഒന്നാമത്തെ എന്താണ്? സാമാന്യ ഭക്തിയിലാണ് വരുന്നത്. അവതാരികയും 1-ാമത്തെ അധ്യായം സാമാന്യ ഭക്തി. 2 മുതൽ 16 വരെയുള്ള അധ്യായം സാധനാ ഭക്തി. 17, 18 ഭാവഭക്തി. 19 പ്രേമഭക്തി. അങ്ങനെ 4 ഭാഗങ്ങളായിട്ട് 4 തരംഗങ്ങളായിട്ട് തിരിക്കുകയാണ്. പൂർവത്തിന്റെ 4 തിരമാലകൾ എന്ന് പറയാം. അപ്പൊ ആദ്യത്തെ തിരമാല സാമാന്യ ഭക്തി, പിന്നെ സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇതിലപ്പോ നമുക്ക് പഠിക്കാനുള്ളത് പൂർവഭാഗമാണ്. നമുക്ക് പഠിക്കാനുള്ളത് പൂർവഭാഗത്തിന് 4 ആക്കി ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. 19 അധ്യായങ്ങളെ ഡിവൈഡ് ചെയ്തിരിക്കുന്നതാണ് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ നമുക്ക് ഇതെന്താന്ന് നമുക്ക് അറിയണം, അല്ലെ? ഈ സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി ഒക്കെ എന്താന്ന് നമുക്ക് മനസ്സിലാക്കാം. സാമാന്യ ഭക്തി എന്ന് വെച്ചാല് നമ്മളിപ്പോ പുറത്തേക്ക് പോകുമ്പോ സാമാന്യ ഭക്തി എന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട്, നമ്മളിപ്പോ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ അമ്പലം കാണുമ്പോ ജസ്റ്റ് നമ്മൾ തൊഴും, അല്ലെ? അത് സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതാണ് സെക്കൻഡ്. സാമാന്യ ഭക്തി എന്ന് വെച്ചാല് ഭഗവാനോട് ഈ പൊതുവായിട്ടുള്ള ഒരു വിശ്വാസവും ഭയവും കലർന്ന ഒരു ആദരവ് ഉണ്ടാവുമ്പോ നമ്മൾ എന്താ ചെയ്യുക? ഭഗവാനിൽ പൊതുവായിട്ടൊരു വിശ്വാസം ഉണ്ട്. അപ്പൊ ഭഗവാൻ നല്ല ദൈവം എന്ന് പറയാം നമുക്ക് അവിടെ. നമുക്ക് വിശ്വാസം ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? ഇപ്പൊ നമ്മള് പുറത്തേക്ക് നമ്മളിപ്പോ എവിടെയെങ്കിലും പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മളൊരു അമ്പലം കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് വണങ്ങിയിട്ട് പോകും, അല്ലെ? അത് എന്താണ്? വിശ്വാസമുണ്ട് പ്ലസ് ഭയമുണ്ട് നമുക്ക്. അതുകൊണ്ടാണല്ലോ നമ്മളത് അങ്ങനെ ചെയ്യുന്നത്. അത് സാമാന്യ ഭക്തിയിൽ വരുന്നത്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും കഷ്ടപ്പാടിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിപാടുകൾ നടത്തുക, ഉത്സവങ്ങൾ, പ്രാർത്ഥനകൾ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ എന്തിൽ വരുന്നതാണ്? സാമാന്യ ഭക്തിയിൽ വരുന്നതാണ്. നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഉത്സവങ്ങൾ, അമ്പലത്തിൽ പോയിട്ട് വഴിപാടുകൾ നടത്തുന്നത്, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? നമ്മുടെ സാമാന്യ ഭക്തിയിൽ പറയുന്നതാണ്. അപ്പൊ ദൈവം ഒരു അദൃശ്യ ശക്തിയായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നല്, അതാണ് നമ്മൾ എന്തിൽ വരുന്നത്? സാമാന്യ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഭയവും ഉണ്ട്, എന്നാ വിശ്വാസവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണു? ആ സാമാന്യ ഭക്തി പ്രകാരം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് അപ്പൊ നമുക്ക് കുറെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ അല്ലെങ്കിൽ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിപാടുകൾ നടത്തും. അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്തു പോകുന്ന നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ എന്തിൽ വരുന്നതാണ്? അപ്പൊ
സാമാന്യ ഭക്തിയാണ് അല്ലെ? ഒക്കെ സാമാന്യ ഭക്തി. സാധനാ ഭക്തി എന്ന് പറയുമ്പോ എങ്ങനെയാണ്? അപ്പോ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ ബോധപൂർവം നമ്മൾ പരിശീലനത്തിലൂടെ നമ്മൾ അനുഷ്ഠാനത്തിലൂടെ ഉണർത്തിക്കൊണ്ടുവരാം അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരാം അല്ലെ? നമ്മളത് വളർത്തിക്കൊണ്ട് വരുന്നതാണ് എന്ത്? സാധനാ ഭക്തി. അത് ബോധപൂർവം നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾക്ക് ഇല്ല മുഴുവനും നമ്മളിത്, പക്ഷെ നമ്മളത് എന്താണ്? അത് പരിശീലനത്തിലൂടെ നമ്മളത് വളർത്തി വളർത്തി കൊണ്ടുവരാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് നമുക്ക് ഒട്ടും ശീലം ഉണ്ടായിരുന്നില്ല, പക്ഷെ നമ്മളത് ട്രെയിനിങ് ചെയ്ത് പരിശീലിച്ച് നമ്മളത് ബോധപൂർവം നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ച് നമ്മളത് വരികയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. ബോധപൂർവം നമ്മളൊരു പരിശീലനത്തിലൂടെ നമ്മൾ പതുക്കെ ചെയ്ത് എത്താൻ നോക്കുന്നത്, അതാണ് സാധനാ ഭക്തി. അപ്പൊ അവിടെ എന്താണ് നമ്മളെ ലക്ഷ്യം? നമ്മുടെ ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ഒക്കെ എന്ത് ചെയ്യണം? ഭഗവാനിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം അവിടെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഷ്ടപ്പെടുന്നത്. അപ്പൊ അതാണ് ഏതിൽ വരുന്നത്? സാധനാ ഭക്തി വന്നത്. അപ്പൊ അതിൽ ഏതൊക്കെ വരാം? സാധനാ ഭക്തിയിൽ പറയുമ്പോ നാമജപം വരും, ധ്യാനം വരും നമ്മൾ ചെയ്യുന്ന, പിന്നെ അതുപോലെ തന്നെ ഭാഗവത ശ്രവണം വരും, പിന്നെ മംഗളാരതി അത് വരും, നമ്മളെ ആരാധന, ഭഗവാൻ ആരാധന ചെയ്യുന്നത്, ഇതൊക്കെ എന്തിൽ വരും? സാധനാ ഭക്തിയിൽ വരും. അത് നമ്മൾ ശരിക്കും ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഗുരു പറയുന്നതിന്റെ നേതൃത്വത്തിലൊക്കെ നമ്മൾ ചെയ്തു പോകുന്നതാണ് എന്ത്? ഇത് നമ്മൾ ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് നമ്മൾ എന്ത് കൊണ്ടുപോകുന്നത്? സാധനാ ഭക്തി കൊണ്ടുപോകുന്നത്. അതിന്റെ ലക്ഷ്യം സാധനാ ഭക്തി ചെയ്ത് നമ്മൾ പതുക്കെ അടുത്ത സ്റ്റേജിലേക്ക് കടക്കും. അതാണ് ഇത് ഭാവഭക്തി എന്ന് പറയുന്നത്. സാധനാ ഭക്തി ചെയ്യുമ്പോ നമ്മള് ശരിക്കും നമുക്ക് 100% ഇഷ്ടണ്ടായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, പക്ഷെ എന്താണ് നമ്മളത് ചെയ്ത് വരുമ്പോ നമുക്ക് നമ്മൾ പോലും അറിയാതെ ഇപ്പൊ സാധാരണ നമ്മൾ രാവിലെ അലാറം വെച്ച് നമുക്ക് ഒട്ടൊന്നും ഇഷ്ടമില്ല, പക്ഷെ നമ്മൾ എണീക്കണമല്ലോ, നമുക്ക് ആ ഒരു ട്രെയിനിങ് ആവശ്യമാണല്ലോ. നമ്മൾ ആ ഒരു അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി നമ്മളെ മനസ്സിനെ നമ്മൾ സ്വയം പറയിപ്പിക്കുക അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണ്ട് വേറെ ഒരു വഴിയില്ല ഇതൊക്കെ ചെയ്യാണ്ടെന്ന് പറഞ്ഞ് നമ്മൾ സ്വയം എനിക്കാണ് ഇപ്പൊ. പക്ഷെ കുറച്ച് കഴിഞ്ഞ ആ ഭാവഭക്തിയിലേക്ക് എത്തുമ്പോ നമ്മൾ ആരും വിളിക്കാതെയും പറയാതെ നമ്മൾ തന്നെത്താനെ എനിക്കും. അപ്പൊ എന്താണ്? നമ്മൾ സ്വയം ഉള്ളുകൊണ്ട് ചെയ്യാൻ തുടങ്ങും. അതാണ് എന്ത്? ഭാവഭക്തി. സാധനാ ഭക്തി ചെയ്ത് ഇപ്പൊ നമ്മള് നിർബന്ധപ്രകാരം അല്ലെങ്കിൽ നമുക്ക് സ്വയം നമ്മളൊരു നിയന്ത്രണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യാണ്. പക്ഷെ അത് ചെയ്ത് വരുമ്പോ നമുക്ക് എന്താണ്? അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റും, നമ്മളെ ഭാവഭക്തി. അപ്പൊ അവിടെ എത്തുമ്പോ പിന്നെ നമുക്ക് എന്തില്ല? നമ്മള് നിർബന്ധിച്ച് ചെയ്യേണ്ടി വരില്ല. നമ്മൾ സ്വയം തന്നെ നമ്മളുള്ളിൽ ഒരു ഭാവം വരും, ആത്മാർത്ഥത വരും നമുക്കത് ചെയ്യാനായിട്ട്. ഭഗവാനോട് ചെയ്യാനുള്ള ഒരു ആത്മാർത്ഥത നമുക്ക് വരും. അതാണ് ഭാവഭക്തി. മൂന്നാമത്തെ പറയുന്നത് ഭാവഭക്തി. പിന്നെ അടുത്തത് ഏതാണത്? പ്രേമഭക്തി. അതാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റിൽ പറയുന്നത് അല്ലെ? പ്രേമഭക്തി. അപ്പൊ പ്രേമഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ്? വേറെ ഒന്നുമില്ല, നമുക്ക് അവിടെ യാതൊരു കണ്ടീഷനും ഇല്ല, ഒന്നുമില്ല. എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാനോടുള്ള ഒരു പ്രേമം മാത്രമേ ഉള്ളൂ. അതാണ്. പക്ഷെ ഭാവവും പ്രേമവും തമ്മിൽ വ്യത്യാസമുണ്ട് കുറച്ച്. അതാണ് മനസ്സിലായോ? ഭാവവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഒന്നുകൂടി പറയോ? ഏതാണ് മാതാജി? ഭാവഭക്തിയും പ്രേമഭക്തിയും. അതാണ് ഞാൻ ചോദിച്ചത്. ഭാവവും പ്രേമവും അത് തമ്മിലുള്ള മനസ്സിലായിട്ടില്ല, ഒന്നും കൂടി പറയണം. ക്ലിയർ ആയിട്ടില്ല, കുറച്ച് മനസ്സിലായിട്ടുള്ളൂ. അതായത് ഭാവഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധനാഭക്തി സാധനാഭക്തി ചെയ്ത് വരുമ്പോ നമുക്ക് സാധനാഭക്തിയില് നമ്മൾ എന്താണ്? നമ്മൾ സ്വയം നിർബന്ധിക്കപ്പെടാണ് നമ്മൾ എണീക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് ചെയ്യാൻ വേണ്ടി, രാവിലെ നാമം ജപിക്കാനായിട്ട് അല്ലെങ്കിൽ ഭഗവാനെ ആരാധന ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ആ ഗുരു പറയുന്നത് അനുസരിച്ച് ചെയ്യണമല്ലോ, നമുക്ക് ഇതൊക്കെ ചെയ്താലല്ലേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാ, പരിശീലിച്ചു വരുന്നതായിരുന്നിട്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് വരുമ്പോ നമ്മൾ തന്നെ ഉള്ളുകൊണ്ട് ചെയ്യാൻ തുടങ്ങും. ശരിക്കും ആഗ്രഹത്തോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. ഇഷ്ടപ്രകാരം നമ്മളെ ഉള്ളുകൊണ്ട് നമ്മളെ മനസ്സുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങും. അതാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. പ്രേമഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തില്ല? വേറെ ഒരു ഭാവവും അവിടെ വേറെ ഒന്നുമില്ല. ഭഗവാനോടുള്ള കണ്ടീഷനില്ല, ഒരു കണ്ടീഷനും ഇല്ല. അതാണ് എന്ത്? പ്രേമഭക്തി എന്ന് പറയുന്നത്. പ്രേമഭക്തിയില് അവിടെ എത്തുമ്പോ നമുക്ക് ഇനി പറയാം. മാതാജി, അതാണ് ഭാവഭക്തിയാണ്. ഈ പ്രേമഭക്തി എന്ന് പറയുന്ന ഭഗവാനും പിന്നെ ഭക്തനും ഒരേ മനസ്സിലാവുന്ന, ഒരേ ഇതിലോട്ട് വരുന്നതാ. എങ്ങനെ? ഭഗവാനും ബോധം അത് വരുന്നതാണോ പ്രേമഭക്തി? അങ്ങനെയാണോ പറയേണ്ടത്? എന്ത്?
നമ്മള് ഭഗവാന് നമ്മളെല്ലാം ഭഗവാനെ അർപ്പിച്ച് പ്രേമത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഭാവഭക്തിയിലെത്തുമ്പോ നമുക്ക് ഞാൻ എളുപ്പത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക്, നമ്മളെല്ലാം എവിടെ നിന്ന് വന്നവരാണ്? അമോഘത്തിന് രജോഗുണത്തിനും അതിവിടെ വന്നപ്പോഴല്ല അതൊക്കെ കിട്ടിയത്, തമോ ഗുണ രജോ ഗുണമൊക്കെ കിട്ടിയത്. അല്ല അതൊക്കെ വിടും, ഭക്തിയും തലങ്ങളൊക്കെ വിടും. നമ്മൾ എവിടെന്നാ വന്നത്? ഭൗതിക ലോകത്തുനിന്ന് അല്ലേ? ഭൗതിക ലോകത്തുനിന്ന് മാതാജി. ഭൗതിക ലോകത്ത് മാതാജി നമ്മള് ഭഗവാന്റെ അടുത്തുനിന്ന് വന്നവരല്ലേ? ആണല്ലോ. നമ്മൾ എപ്പോഴും പറയുമ്പോ എന്താണ്? തിരിച്ചു പോകാന്നാ പറയാ അല്ലെ? എപ്പൊ പറയുമ്പോഴും നമ്മൾ പറയണം തിരിച്ചു പോകാനായിട്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നവരാണല്ലോ. ആണല്ലോ. നമുക്ക് മനസ്സിലായി, നമ്മൾ അവിടെ നിന്നിട്ട് നമുക്ക് ഭഗവാനെ പോലെ ഭഗവാനെ അനുകരിക്കാൻ നമ്മൾ ശ്രമിച്ചു. അതല്ലെങ്കിൽ നമുക്ക് ഭഗവാനേക്കാളും വലിയൊരാളാവണമെന്ന് തോന്നി. അങ്ങനെ തോന്നിയപ്പോ ഭഗവാൻ എന്താ അങ്ങനെയുള്ളവരൊന്നും അവിടെ വെക്കില്ല. അവരൊക്കെയാണ് ഭഗവാൻ എവിടേക്ക് വിടുന്നത്? ഈ ഭൗതിക ലോകത്തിലേക്ക് വിടുന്നത്. അങ്ങനെയാണ് നമ്മളൊക്കെ ഇവിടെ എത്തിയത്. മനസ്സിലായല്ലോ? നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, ഭാഗവതത്തിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല? നമ്മള് ഭഗവാനോട് അനുകരണം. നമ്മൾ വേറെ ഏതിലോ പഠിച്ചല്ലോ? ഈശോപനിഷത്തിലോ ഭക്തി ഉപദേശ ഈശോപനിഷത്തിലും പഠിച്ചില്ല അത്? അങ്ങനെ പറയും. അപ്പോ നമ്മൾ അവിടെ നിൽക്കുമ്പോ വെറുതെ നമ്മൾ ഉറങ്ങി വെറുതെ ഇരിക്കുകയല്ലല്ലോ ചെയ്യണത്. അവിടെ നമ്മൾ എന്തെങ്കിലും ചെയ്യുണ്ടാവില്ലേ? ഗോലോക വൃന്ദാവനത്തില് അവിടെ എന്താ ചെയ്യുണ്ടാവുക? അവിടെ ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ അല്ലെ? അപ്പൊ നമ്മളൊക്കെ ഏതെങ്കിലും ഒരു ഭാവത്തിലായിരിക്കും അവിടെ ഭഗവാനെ സേവ ചെയ്തിട്ടുണ്ടാവുക. നമ്മളെല്ലാവരും ഭഗവാനെ അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മളെല്ലാവരും. അത് ഏതെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, ചിലപ്പോ നമ്മൾ ഭഗവാന്റെ എന്താണ് പറയാ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോ നമ്മൾ പ്രേമഭാവത്തിലായിരിക്കാം, ചിലപ്പോ വാത്സല്യ ഭാവത്തിലായിരിക്കാം, ചിലപ്പോ മാധുര്യായിരിക്കാം, ദാസിയായിരിക്കാം. നമുക്കറിയില്ല ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാൻ അവിടെ സേവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നപ്പോഴാണല്ലോ നമുക്കും തോന്നിയത് ഇതേപോലെ എനിക്കും ചെയ്താൽ എന്താ കുഴപ്പമെന്ന്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഏത് സ്റ്റേജിലായിരുന്നു, എങ്ങനെയായിരുന്നു ഭഗവാനെ സേവിച്ചിരുന്നെന്ന് ഭാവത്തിലെത്തുമ്പോ നമുക്കറിയാൻ സാധിക്കും. നമ്മള് ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ അവിടെ സേവിച്ചിരുന്നത്. ഗോലോക വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നാണല്ലോ നമ്മള്. എങ്ങനെയായിരുന്നു നമ്മൾ അവിടെ ഉണ്ടായിരുന്നത്, ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ കണ്ടിരുന്നത് എന്നുള്ളത് നമുക്ക് എപ്പോ അറിയാൻ പറ്റും? നമ്മൾ ഈ ഭാവ സ്റ്റേജിൽ എത്തുമ്പോ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ നമുക്ക് മനസ്സിലായാലും ഇപ്പോൾ അടുത്തൊന്നും നമുക്ക് ആ സ്റ്റേജിലേക്ക് എത്തില്ല എന്നുള്ളത്. കുറച്ച് സമയം പിടിക്കും എത്താനായിട്ട് അല്ലെ? ആ സ്റ്റേജിൽ എത്തുന്നവർക്ക് അറിയാൻ സാധിക്കും നമ്മള് എങ്ങനെയാണ് ഭഗവാനെ സേവിച്ചിരുന്നത്, അല്ലെങ്കിൽ ആരായിട്ടാണ്, വാത്സല്യ ഭാവത്തിലാണോ മാധുര്യ ഭാവത്തിലാണോ, അങ്ങനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സാധന ഭക്തിയിൽ എത്തിയോ മാതാജി? ഏത് സാധന ഭക്തിയിൽ എത്തിണ്ടാവോ? നമ്മളാണോ? നമ്മളത് എത്തിയിട്ടില്ല മാതാജി. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സാധന ഭക്തിയിൽ എത്തിയിട്ടില്ല എന്നുള്ളത്. സാധന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് അതിലെത്താൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ഇപ്പൊ ഏത് ലെവലാണ് നിൽക്കുന്നുണ്ടാവുന്ന അറിയാം? സാമാന്യ ഭക്തിയിൽ തന്നെ ആയിരിക്കും. നമ്മളിപ്പോഴും ഈ പറഞ്ഞ പോലെ നമുക്കൊരു വിശ്വാസം ഉണ്ട്, പറഞ്ഞ പേടിയുണ്ട്, നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ സാധന ഭക്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ അതിലെത്താൻ വേണ്ടിയിട്ട്. അതിനുള്ള കഷ്ടപ്പാടാണ് രാവിലെ എല്ലാവരും 3 മണിക്ക് എണീക്കുന്നതും 4:30 ആരതി കാണുന്നതും ഭാഗവതത്തിൽ കേറുന്നതൊക്കെ. അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് നമ്മൾ അത് നടക്കുന്നുണ്ട്. രണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ഇതില് നമ്മൾ ഇപ്പൊ ഫസ്റ്റ് പഠിക്കുന്നത് ഭക്തി രസാമൃത സിന്ധുവിന്റെ പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ 6 വിഭാഗങ്ങൾ നമ്മൾ പറയുന്നത്. ഒന്ന്, ഭഗവാനെ മനസ്സിലാക്കുക. എങ്ങനെ? അഖില രസാമൃത മൂർത്തി എന്ന നിലയില് ഭഗവാനെ കുറിച്ച് അറിയാം. അഖില രസാമൃത മൂർത്തി, എല്ലാ രസത്തിന്റെ അമൃതമായിട്ടുള്ള രസത്തിന്റെ മൂർത്തിയാണ് ആര്? ഭഗവാൻ. അഖില രസാമൃത മൂർത്തിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാം. പിന്നെ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം, അത് നമ്മള് ഭഗവത്ഗീതയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. പറയാറില്ല ഇടയ്ക്ക് ഭഗവത്ഗീതയിൽ നമ്മൾ പറയാറില്ല ശ്ലോകം? അതാണ് അതിന്റെ നിർവചനം. ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം എന്ന് പറയുന്നത് ആ ശ്ലോകാണ്. അന്യാഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളില്ലാതെ
ജ്ഞാനകർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. നമുക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാൻ അനുകൂലമായിട്ട് കർമ്മം ചെയ്യാന്നല്ലാതെ ജ്ഞാനം, കർമ്മം ഇതൊന്നും ഇല്ല നമ്മളെ മുന്നിൽ. എന്ത് മാത്രമേ ഉള്ളൂ? ഒരു തരത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ല, ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെ? ഭഗവാൻ അനുകൂലമായിട്ട് എന്ന് പറയാനായിട്ട് കാരണം, ഇപ്പൊ നമ്മള് കംസനും ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു കംസൻ, അല്ലേ? കംസനും ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നില്ലേ? കംസൻ എങ്ങനെയാ ഭഗവാൻ ഓർത്തുകൊണ്ടിരുന്ന? അല്ലെങ്കിൽ ഭഗവാന്റെ വേറൊരു ഭക്തൻ ആരെ എടുക്കുക? അർജുനൻ എടുത്തു. അർജുനനും ഭഗവാൻ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, കംസൻ ഓർത്തുകൊണ്ടിരിക്കുക. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അർജുനൻ ഭക്തിയോടെ പേടിയോടെ സ്നേഹത്തോടെ ഭയത്തോടെയാണ് കംസൻ. കംസന് ഭയമൊന്നല്ലായിരുന്നു, കംസന് ദേഷ്യായിരുന്നു, അല്ലെ? എങ്ങനെയാണ് കൊല്ലാന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത് കൃഷ്ണൻ, അല്ലെ? അപ്പൊ കംസൻ ഭഗവാനെ ഓർത്തുകൊണ്ടിരുന്ന എന്തിനായിരുന്നു? എങ്ങനെയെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടിയില്ല, കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. അത് അനുകൂലമായിട്ടല്ല, കൃഷ്ണൻ അനുകൂലമായിട്ടല്ല ആ സേവനം വരുന്നത്. ഭഗവാൻ ഓർത്തത് അനുകൂലമായിട്ടല്ല. അതാണ് പറയുന്നത് ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തി ഉത്തമ. ഭക്തിയിൽ ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത് ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യും. ഈ ഉദാഹരണം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇങ്ങനെയുള്ളവര് ആവുമ്പോ നമുക്കത് ഇല്ല എന്നുള്ളത്. അപ്പൊ അതാണ് രണ്ടാമത്തെ. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷതകൾ, 6 സവിശേഷതകളുണ്ട് ഭക്തിയുടെ സേവനത്തിന്റെ. അത് പറയുന്നുണ്ട് ഇതില്. പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി, പിന്നെ രൂപഗോസ്വാമിയെ കുറിച്ച്, പിന്നെ അതുപോലെ തന്നെ ഏതാണ് പറഞ്ഞത്? ലൗകിക രസവും ആത്മീയ രസവും കൂടി ഉണ്ട്, അല്ലെ? അത്രയും കാര്യങ്ങളാണ് നമ്മളെ ഇതിൽ പറയുന്നത്. അപ്പൊ ലൗകിക രസവും ആത്മീയ രസവും അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പറഞ്ഞില്ല മാതാജി, പ്രേമഭക്തി പറഞ്ഞില്ല. പ്രേമഭക്തി വരുന്നുണ്ട് മാതാജി, പറയൂട്ടോ. ഭഗവാനെ പ്രേമിച്ചുകൊണ്ട് ചെയ്യും. ഇതില് നമ്മള് എന്താ പറഞ്ഞത്? ഫസ്റ്റത്തേല് ഭക്തിരസം, പിന്നെന്താ പറഞ്ഞത്? നമ്മള് വേറെ കൂടെ ലൗകിക രസം, അല്ലെ? 2 തരത്തില് ഭക്തിരസം. ഭക്തി എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനാണ് നമ്മൾ കണ്ടു. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ഭക്തിയുടെ സേവനം എന്ന് പറയാം, അല്ലെ? അപ്പൊ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ്, അല്ലെ? നമുക്കറിയാം അത്. അപ്പൊ ഭക്തിരസം, ഭക്തിയുടെ സേവനം അവിടെ കഴിഞ്ഞു. അടുത്തത് രസം എന്ന് വെച്ചാൽ ടേസ്റ്റ്, അത് എന്താ പറയാ, രുചി എന്നൊക്കെ പറയാം. അപ്പൊ അത് 2 തരത്തില്. ഒന്ന് ലൗകികമായ രസം ഉണ്ടാവും, 2 ഭക്തിപരമായിട്ടുള്ള രസം ഉണ്ടാവും. അപ്പൊ ഇതില് ലൗകിക രസം എന്ന് പറയുന്നത് 2 തരത്തിലുണ്ട്. ഒന്ന് ചപലസുഖവും ഭോഗത്യാഗവും. ചപലസുഖം, ഭോഗത്യാഗം. അപ്പൊ ഭക്തിരസം ഭക്തിയുടെ സേവനം ചെയ്യുക, അതാണ് ഭക്തി പറയുന്നത്. രണ്ടാമത്തത് ലൗകികമായ രസം, അത് 2 തരം, ചപലസുഖവും ഭോഗത്യാഗവും. ഈ ചപലസുഖം എന്ന് പറഞ്ഞാല് നമുക്ക് കുറച്ചു നേരം മാത്രം ഉണ്ടാകുന്നതാണ് ആ സുഖം. അതാണ് നമ്മൾ ഭൗതികമായ രസത്തിനെ കുറിച്ചാണ് പറയുന്നത്, ലൗകികമായ. അപ്പൊ നമ്മളുടെ കൂടെ ഉള്ളത് നമുക്ക് തോന്നുന്ന രസമാണ് നമ്മൾ ഈ പറയുന്നത് ഭൗതികമായ രസം. അത് 2 തരത്തിലൊന്ന് ചപലസുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ചപലസുഖം എന്ന് വെച്ചാൽ നമുക്കത് കുറച്ചു നേരം മാത്രം ഉണ്ടാകാനാണത്. അതായത് നമുക്കൊരു ഉദാഹരണം പറഞ്ഞാല്, നമ്മളിപ്പോ ഒരു സാരി മേടിച്ചു, ഭയങ്കര ഇഷ്ടമായിട്ട് കണ്ടിട്ട് നമ്മളത് മേടിച്ചു. ആ മേടിക്കുമ്പോ നമുക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലെ? അത് 1 പ്രാവശ്യം നമ്മൾ ഉടുത്തു, 2 പ്രാവശ്യം ഉടുത്തു, പിന്നെ നമുക്ക് അത് നോർമലാണ്. പിന്നെ നമുക്ക് അതിനോട് ആ ഇഷ്ടം പ്രത്യേകിച്ച് ഒന്നുമില്ല, അല്ലെ? നോർമലായിട്ടായി മാറിയത്. അത് ഒരു ഇഷ്ടം തോന്നി നമ്മളത് ചെയ്തു എന്നല്ലാതെ പിന്നെ അതിനോട് ആ ഇഷ്ടം പിന്നെ നമ്മളത് കാണിച്ചുകൊണ്ടിരിക്കുന്നില്ലല്ലോ. അതാണ്. പിന്നെ നമ്മൾ ആ സാരി മാത്രം നമ്മൾ ഉപയോഗിക്കലല്ലോ, പിന്നെ അടുത്ത സാരി കാണുമ്പോൾ അത് മേടിക്കും. അപ്പൊ ആ ഇഷ്ടം അത്രേ ഉള്ളൂ, അത്രേ വരുന്നുള്ളൂ. അതാണ് നമ്മുടെ ചപലസുഖം എന്ന് പറയുന്നത്. അതായത് കുറച്ച് സമയത്തേക്ക് മാത്രമല്ല എന്ന് പറയാം, നമുക്ക് ആ ഇഷ്ടം നിൽക്കുന്നത്. അതങ്ങനെ പറയാം, നമുക്ക് കുറച്ചു നേരം മാത്രം ഉണ്ടാകുന്നതാണ് എന്ത്? ഈ ചപലസുഖം എന്ന് പറയുന്നത്. അടുത്തതാണ് ഭോഗത്യാഗം. ഭോഗത്യാഗം എന്ന് പറഞ്ഞാല് നമുക്ക് ചില സമയത്ത് നമുക്ക് തോന്നാണ് ഇത് വേണമെന്ന്, അതാണ് ഭോഗത്യാഗം. അതായത് കുറച്ചു നേരത്തേക്ക് അത് വേണമെന്ന് തോന്നുന്നു, അതിനെയാണ് എന്ത് പറയുന്നത്? ഭോഗത്യാഗം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മള് ഒരു ദിവസം മുഴുവനും വീട്ടിൽ ജോലി ചെയ്യാം, ഫുള്ള് ഡേ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണിക്കും. അപ്പൊ നമുക്ക് തോന്നും ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു 10 മിനിറ്റ് മിണ്ടാണ്ട് കണ്ണടച്ചൊരുത്തിൽ കിടക്കണം തോന്നാന്ന് വിചാരിക്കും. നമുക്കൊരു സുഖം വേണമെന്ന് തോന്നിയിട്ട് നമ്മൾ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ നമുക്കത് ഡെയിലി വേണ്ട, പക്ഷെ നമ്മൾ ഇന്ന് കുറെ വർക്ക് ചെയ്തപ്പോ നമുക്ക് ഒരിത്തിരി സമയം അങ്ങനെ തോന്നി, അല്ലെ?
ആ സുഖാണ് എന്ത് പറയണത്? ഭോഗത്യാഗം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ദിവസം മുഴുവനും നമ്മൾ ജോലി ചെയ്ത് ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നണം ഒരു 10 മിനിറ്റ് ഇതായിട്ട് ഒരു ബന്ധം ഇല്ലാണ്ട് നമുക്ക് റെസ്റ്റ് എടുക്കണം തോന്നുമല്ലോ, നമുക്കൊരു സുഖം വേണം തോന്നും. ആ സുഖമാണ് അത് നമുക്ക് എന്നെന്നും വേണ്ട, അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് അത് ആവശ്യമുള്ളൂ അല്ലെ, എപ്പോഴും വേണ്ട ആവശ്യമില്ല അത്. അതാണ് എന്ത്? ഭോഗത്യാഗം. അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള സുഖത്തെ കുറിച്ച് പറഞ്ഞ 2 തരത്തില്, ഒന്ന് ചപല സുഖവും, 2 ഭോഗത്യാഗവും. ക്ലിയർ ആയോ അത്? പിന്നെ ഭക്തിരസം നമ്മളിപ്പോ പറഞ്ഞു. ഭക്തിരസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്തത്. അതാണ് ഭക്തിയുടെ രസം എന്ന് പറയുന്നത്, അമൃതം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറയാനായിട്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ വരുന്നത്. അവതാരികയില് പറഞ്ഞിരിക്കുന്നത് ഇത്രയും പോയിന്റുകളാണ്. ഇപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? 3 എണ്ണമല്ലേ മാതാജി പറഞ്ഞത്? ഭക്തിരസവും ലൗകികസുഖം 2 പറഞ്ഞത്. ഭക്തിരസവും ലൗകിക സുഖവും. ഭക്തിരസവും 3 എണ്ണല്ലേ മാതാജി ആദ്യം പറഞ്ഞത്? അല്ല, ഭക്തിരസവും വന്നു, ഭൗതിക രസം, ലൗകിക രസം. അല്ലെങ്കിൽ ലൗകിക രസം എന്ന് പറയും. ലൗകിക രസവും ഭക്തിരസവും. ആ ലൗകിക രസത്തിന് 2ആയിട്ട് പറഞ്ഞു നമ്മള്. ചപലസുഖം, ഭോഗത്യാഗം. ചപലസുഖവും ഭോഗത്യാഗവും. ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം. ഇതിൽ നോക്കാം. 6 ഗോസ്വാമിമാര് ആരൊക്കെയാണ്? സനാതന ഗോസ്വാമി, ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോസ്വാമി, രഘുനാഥ ഭട്ടസ്വാമി, ഭട്ടസ്വാമി, രഘുനാഥ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. അപ്പൊ അതായത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. 6 പേര് രൂപഗോസ്വാമിമാര്. 6 ഷഡ്ഗോസ്വാമിമാര് 6 പേരുള്ളത്. 12 രസങ്ങൾ നമ്മൾ പറഞ്ഞു. 12 രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സഖ്യം, എല്ലാവരോട് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവണില്ല. ആരെങ്കിലും ഒരാൾ പറയും. എല്ലാവരും കൂടെ പറയുമ്പോ ഒന്നും മനസ്സിലാവുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി പറയാം. കാരണം അവര് എഴുതിയ കൊണ്ടല്ല അവര് പറയണത്. മനസ്സിലാവും മാതാജി, എല്ലാരും കൂടെ അറിയുമ്പോൾ കേൾക്കുന്നു. അല്ലാന്ന് അവരെല്ലാം എഴുതി വെച്ചോണ്ടല്ല അവര് പറയുന്നത്. അപ്പൊ അവരോട് പറയണ്ടെന്ന് പറയാൻ പറ്റുമോ? അവര് ക്ലാസ് എടുക്കുമ്പോ നോട്ട് ചെയ്തോണ്ട് പറഞ്ഞതാ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ക്ഷമയോടെ ഇരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ഒന്നും കൂടി പറയാൻ പറ്റും കേട്ടോ. കാരണം അവര് ക്ലാസ് എടുത്തപ്പോ പറഞ്ഞപ്പോ, അല്ലാണ്ട് ഇത് ആർക്കും കിട്ടിയിട്ടില്ലല്ലോ ആൻസർ അല്ലേ? അവര് ക്ലാസ്സിൽ ഹരേ കൃഷ്ണ. അപ്പൊ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. 5 എണ്ണം. അത് കഴിഞ്ഞിട്ട് ബാക്കി 7 എണ്ണം. ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം. അങ്ങനെ 7ഉം 5ഉം 12 രസങ്ങള്. ഇനി ശ്രീല രൂപഗോസ്വാമി ആർക്ക് ആദരപൂർവ്വം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത്? അദ്ദേഹത്തിന്റെ സഹോദരനായ സനാതന ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. ശ്രീല പ്രഭുപാദർ ആരെല്ലാം പ്രണമിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥം വ്യാഖ്യാനിച്ചത്? രൂപഗോസ്വാമിയെയും പിന്നെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെയും പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയോട് പറഞ്ഞില്ല അല്ലെ? ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയോട് ഉപദേശിച്ച 3 തത്വങ്ങൾ ഏതൊക്കെയാണ്? ഭക്തിതത്വം, ഭക്തിതത്വം, കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. 3 തത്വങ്ങള്. കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. അതാണ് 3 തത്വങ്ങൾ. ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്ത 3 തത്വങ്ങള്. ഒന്ന് കൃഷ്ണതത്വം, ഭഗവാൻ അഖില രസാമൃത മൂർത്തിയാണെന്ന് പറഞ്ഞു അല്ലെ? അത് കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. ഈ 3 തത്വങ്ങളാണ്. ഇതിൽ നിന്നും പ്രചോദനം കൊണ്ടാണ് ഭക്തി രസാമൃത സിന്ധു എഴുതാനായിട്ട് രൂപഗോസ്വാമി കാരണമായത്.
ഭക്തി രസാമൃത സിന്ധുവിനെ വിഭജിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അത് ഏതെല്ലാമാണ്? 4 ആക്കിയിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? പശ്ചിമം, പൂർവം, ഉത്തരം, പശ്ചിമം, ദക്ഷിണം. അങ്ങനെ 4 ആയിട്ട് വിഭജിച്ചു. പൂർവം, പശ്ചിമം, പൂർവം, ഉത്തരം, ദക്ഷിണം, പശ്ചിമം. മാതാജി, 5ാമത്തെ ക്വസ്റ്റ്യൻ ചൈതന്യ മഹാപ്രഭു മുതൽ ശീല പ്രഭുപാദർ വരെയുള്ള ഗുരു പരമ്പര എന്നല്ലേ? അല്ലല്ലോ. പിന്നെ അതിലേതൊക്കെയാണ് ഭക്തി വിഭജിച്ചിരിക്കുന്നത്? 4 ആക്കിയിട്ട്. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. 4 ആക്കിയിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ആ 4 എണ്ണാണ് നമ്മൾ പറഞ്ഞത്. ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്, പൂർവം, ഉത്തരം, ദക്ഷിണം, പശ്ചിമം. നമ്മൾ ഇതിൽ പഠിക്കുന്നത് ഏത് ഭാഗമാണ്? പൂർവഭാഗം. പൂർവഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മള് രൂപാനുഗാസ് എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? രൂപഗോസ്വാമിയെ അനുകരിക്കുന്നുണ്ട്. അതെ, രൂപഗോസ്വാമിയുടെ പാതയാണ് നമ്മൾ പിന്തുടരുന്നത് അല്ലെ. അതുകൊണ്ട് നമ്മള് രൂപാനുഗാസ് എന്ന് അറിയപ്പെടുന്നു. ആരെയോ അവിടെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മള് രൂപാനുഗാസ് എന്ന് അറിയപ്പെടുന്നു, രൂപഗോസ്വാമിയുടെ പാത പിന്തുടരുന്നത് കൊണ്ട്. ഇനി അടുത്തത് ചൈതന്യ മഹാപ്രഭു മുതൽ ശ്രീല പ്രഭുപാദർ വരെയുള്ള ആ ഗുരു പരമ്പര. അത് നമ്മുടെ ഭഗവത്ഗീതയിൽ കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് അല്ലെ. ചൈതന്യ മഹാപ്രഭു മുതല് രൂപഗോസ്വാമി വരെയുള്ള ആ പരമ്പര. ഭഗവത്ഗീത തുടങ്ങുന്നതിന് മുന്നേ അധ്യായം 1 ഇപ്പുറത്ത് കാണാം. ചൈതന്യ മഹാപ്രഭു മുതല് രൂപഗോസ്വാമി വരെ ഗോസ്വാമി, കൃഷ്ണദാസ ഗോസ്വാമി, നരോത്തമ ഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ബലദേവ ജഗന്നാഥർ, ഭക്തി വിനോദർ, ഗൗരകീശ്വരർ, ഭക്തി സിദ്ധാന്ത സരസ്വതി, AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. ഇത്ര പേരുണ്ട്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, പിന്നെ രഘുനാഥ ഭട്ട, ജീവഗോസ്വാമി, കൃഷ്ണദാസ് ഗോസ്വാമി, നരോത്തമ ഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ജഗന്നാഥ് ദാസ് ബാബാജി, ഭക്തി വിനോദ് ഠാക്കൂർ, ഗൗരകിഷോർ ദാസ് ബാബാജി, ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി, AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അങ്ങനെയാണ് ആ പരമ്പര വരുന്നത്. ഭക്തി രസാമൃത സിന്ധുവിന്റെ 6 ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന്. ഭക്തി രസാമൃത സിന്ധുവിന്റെ 6 ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാനെ മനസ്സിലാക്കാൻ എന്ന നിലയിൽ ഭഗവാനെ കുറിച്ച് അറിയാം. 1 അഖില രസാമൃത മൂർത്തി എന്ന നിലയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം, പിന്നെ 6 സവിശേഷതകൾ അറിയാം. സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക. അതാണ് ഇതിന്റെ 6 ഉദ്ദേശങ്ങള്. വൈഷ്ണവ സാധുക്കളെ ഭക്തി രസാമൃത സിന്ധുവിലെ സ്രാവുകളായിട്ട് ഉപമിക്കുന്നത് എന്താണെന്ന് വിശദമാക്കുക. എന്താണത്? ശുദ്ധ ഭക്തന്മാരായതുകൊണ്ട് അവർക്ക് അതായത് ഞാൻ വായിക്കാം. അത് മഹാസമുദ്രത്തിലെ മകര മത്സരങ്ങൾക്കു സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസാരമാക്കിയിട്ടുള്ളവരുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും എന്റെ വിനീത പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്തയിൽ ലയിക്കാനാണ് അവ്യക്തിഗതവാദികൾക്ക് താല്പര്യം. സമുദ്രത്തെ മുക്തിയായും നദികളെയെല്ലാം മുക്തിക്കുള്ള വിവിധ മാർഗങ്ങളായും കൽപ്പിക്കാം. അവസാനം സമുദ്രവുമായി കൂടിക്കലർന്ന നദീജലത്തിലാണ് അവ്യക്തിഗതവാദികളുടെ വാസം. നദിയിൽ എന്ന പോലെ സമുദ്രത്തിലും അസംഖ്യം ജീവജാലങ്ങൾ ഉണ്ടെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. സമുദ്രത്തിൽ വസിക്കുന്ന മകര മത്സ്യങ്ങൾ അങ്ങോട്ട് ഒഴുകിയെത്തുന്ന നദികളെ കുറിച്ച് ഗവനിക്കാറില്ല. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മകര മത്സ്യങ്ങളായിട്ട് ഉപമിച്ചിരിക്കുന്നത്, മകര മത്സ്യം എന്ന് വെച്ചാൽ സ്രാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മകര മത്സ്യങ്ങള് അങ്ങോട്ട് ഒഴുകിയെത്തുന്ന നദികളെ കുറിച്ച് ഗവനിക്കാറില്ല. ഭക്തൻ നിത്യമായി ജീവിക്കുന്നത് ഭക്തിത സേവനത്തിന്റെ മഹാസാഗരത്തിലാണ്. അവർ നദികളെ വകവയ്ക്കുന്നില്ല. അതായത് യഥാർത്ഥ ഭക്തന്മാർ ഭഗവാനുള്ള അതീന്ദ്രിയ സേവനത്തിന്റെ അലയാഴിയിൽ തന്നെ ആയിരിക്കും എപ്പോഴും എന്നർത്ഥം. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു മാത്രമല്ല, ബാക്കി ഒന്നിനെ കുറിച്ചും ആര് ഗവനിക്കുന്നില്ല? ഒരു ഭക്തൻ, ശുദ്ധ ഭക്തൻ ഗവനിക്കുന്നില്ല. അതാണ് മകര മത്സ്യത്തിനോട് പറഞ്ഞിരിക്കുന്നത്. കാരണം ആ സമുദ്രത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ആ മത്സ്യത്തിനെ ബാധിക്കുന്നില്ല. അതേപോലെയാണ് ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായി. അപ്പൊ ഇതില് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് ഒന്നാമത്തത് നമ്മള് 5, 7, 12 രസങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മൾ ഇന്ന് പഠിച്ചത് 12 രസങ്ങള്. പിന്നെ അതേപോലെ തന്നെ
4 ഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ട് ഭക്തിരസാമൃത സിന്ധുവിന്. ആ 4 ഭാഗങ്ങള് അതിലേത് ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്? അതില് 4 ഭാഗത്തില് 4 തരംഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു നമ്മള്. ഈ ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു കാര്യം നമ്മൾ പറഞ്ഞു. ഇതില് 4 തരംഗങ്ങൾ ഓരോ ഭാഗത്തിലും. ആദ്യത്തെ പൂർവ്വഭാഗമാണ് നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞു. ആ പൂർവ്വഭാഗത്തിനെ വീണ്ടും വിഭജിച്ചിട്ടുണ്ട് 4 ആക്കിയിട്ട്. ഓർമ്മയുണ്ടോ? സാമാന്യ ഭക്തി, സാധന ഭക്തി, സാധന ഭക്തി, പ്രേമഭാവം. ആ 4 തരംഗങ്ങൾ എന്നാ പറയുന്നത്. ആ 4 തരംഗങ്ങൾ നമ്മൾ പഠിക്കണം. പിന്നെ നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് ഫസ്റ്റത്തെ ശ്ലോകം പഠിക്കണ്ട നിങ്ങള്. നമ്മള് ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, അതിനെ നിർവചിച്ചിരിക്കുന്നത് ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് നമുക്ക് യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ എന്ത് ചെയ്യണം? ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യുക എന്നുള്ളതാണ് എന്ത് ഭക്തിയുടെ എന്ത് പറയുന്നത്? ആ ഭക്തിയിൽ ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്, ശുദ്ധമായ ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭക്തിയിൽ ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത് അതാണ്. അത് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം ഭഗവത്ഗീതയിൽ വരുന്നുണ്ട്. അത് ഭാവാർത്ഥത്തിൽ എവിടെയോ കണ്ട് നോക്കിയിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ടാ നമുക്കത്. ഹരേ കൃഷ്ണ. അപ്പൊ അത്രയാണ് നമ്മൾ ഇന്ന്